ഞാനിപ്പോ മുംബൈയിൽ നിന്നാണ് വിളിക്കണത്. മുംബൈ ദുബായിലുള്ളതും നാട്ടിലുള്ളതും എല്ലാം പോയി. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞാൻ മുംബൈ തെരുവുകളിൽ തേരാപ്പാര നടക്കുകയാണ്. കള്ളവണ്ടി കയറാനുള്ള കാശ് പോലും എന്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാനൊരു ടാക്സി പിടിച്ചു വരികയാണ്. ടാക്സി കൂലി നീ തന്നെ കൊടുക്കണം. ഞാൻ കല്യാൺ സിൽക്സിലുണ്ട്. എല്ലാരും കൂടി ഇങ്ങോട്ട് പോന്നോളൂ. ഒരു ഉഗ്രൻ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഹല, പാന്റ് പീസ് ഹല, ഷർട്ട് പീസ് ഹല. ഒരു നിത്യോപയോഗ സാധനം ഫോർ ലേഡീസ് ആൻഡ് ജെന്റ്സ്. ബോംബെ, കൽക്കട്ട, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലെ മില്ലുകളിൽ നിന്നുള്ള നേരിട്ടുള്ള സപ്ലൈ. ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പന ഇല്ല. സഹോദരി സഹോദരന്മാരെ, ഓരോ പീസുകൾ എടുക്കൂ. ആദായ വിൽപ്പന ലോട്ട് ഖാലിയാക്കൽ. ഹലോ, ഇത് ഞാൻ എന്റെ വീട്ടിലേക്ക് വിളിച്ചു പറയാൻ തുടങ്ങിയായിരുന്നു. അതിനുമേ നിങ്ങൾ പറഞ്ഞു. അത് ഇനിയും പറയാലോ. അമ്മേ, വേഗം കല്യാൺ സിൽക്സിലോട്ട് വാ. സാരിയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. വില കേട്ടാൽ അമ്മ വിശ്വസിക്കില്ല. ഇതിനെന്താ വില? 8,999 രൂപയോ? പിന്നെ ആ സ്നേഹക്കൂടെ വിളിച്ചോ. ഞങ്ങള് കാറിൽ വന്നോളാം. കാറടിക്കാണെങ്കിൽ ലീനെ കൂടി വിളിക്കട്ടെ. വെറുതെ ഇരിക്കല്ലേ, ഞാനും വരാം. ഞങ്ങൾ കൃത്യസമയത്ത് വന്നത് നന്നായി. വേറെ എവിടെയും കിട്ടാത്ത പുതിയ വെഡിങ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതെ, കുർത്തിയുടെയും ചുരിദാറിന്റെയും കാര്യം പറയാൻ മറക്കണ്ട. ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. പൃഥ്വിരാജ് എന്ന് പറയും. ഫിലിം സ്റ്റാറിന്റെ പേരാണല്ലോ. സിൽക്സ് ഓണം കളക്ഷൻസ്, ഫാഷന്റെ സൂപ്പർ ബിഗ് കളക്ഷൻസ്. വില 250 രൂപ. ഇത് മാറ്റി വെച്ചോ, അവന്റെ ബർത്ത്ഡേ കേടാ. അയ്യോ, ഏട്ടനെന്താ പറ്റിയേ? ഇന്നാ ഇതുകൊണ്ട് അടുപ്പിലിട്ട്. ഇതെന്താ? ബില്ല. ഇനി ബോധം തെളിഞ്ഞു വരുമ്പോ അത് കണ്ട് ജീവനും കൂടി പോകണം. കറക്റ്റാ കൊണ്ടുവന്നു. വെള്ളം